ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സ്കോട്ട്ലൻഡിലെ ദ ബെസ്റ്റ് ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന ഖ്യാതി നേടിയ ദ റോയൽ യാട്ട് ബ്രിട്ടാനിയ ആണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഓഷ്യൻ ടെർമിനൽ ലെയ്ത്ത് വാട്ടർ ഫ്രണ്ട് ആണ്. ഈ കപ്പൽ നമ്മൾ വിസിറ്റ് ചെയ്യാനായിട്ട് ഉള്ള സമയം 9:30 മുതൽ 4:30 വരെയാണ് ഇപ്പോഴത്തെ ഈ സമ്മർ ടൈമിലുള്ള അതിൻ്റെ ടൈം ടേബിൾ. ഇപ്പോൾ എഡിൻബറോ സിറ്റി സെൻറ്ററിൽ നിന്ന് വരുവാണെങ്കിൽ 20 മിനിറ്റ്സ് ഡ്രൈവ് ഉണ്ട്. അല്ലാതെ നമ്മൾ ബസ്സിലെടുത്തിട്ട് വരുവാണെങ്കിൽ ലോത്തിയൻ ബസ് സർവീസൊക്കെ അതിൽ സൗകര്യപ്രദമായിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബസ് നമ്പർ 11, 12, 35 ഒക്കെ സിറ്റി സെൻറ്ററിൽ നിന്ന് നമുക്ക് ക്യാച്ച് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 20 മിനിറ്റ്സിൽ ലെയ്ത്ത് വാട്ടർ ഫ്രണ്ടിൽ എത്താൻ പറ്റും. അവിടുത്തെ ഓഷ്യൻ ടെർമിനലിലാണ് നമ്മുടെ റോയൽ ബ്രിട്ടാനിയയുടെ ഇത് ഉള്ളത്. വർഷത്തിൽ 3 ലക്ഷത്തോളം ആളുകൾ ഈ കപ്പൽ സന്ദർശിക്കാറുണ്ട്. ഒരു 43 വർഷത്തിനുള്ളിൽ 10 ലക്ഷം നോട്ടിക്കൽ മൈൽസ് ഈ കപ്പൽ ലോകമെമ്പാടും സഞ്ചരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് റോയൽ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് അതിൻ്റെ പെർമനൻ്റ് ആയിട്ട് ഇവിടെ സ്കോട്ട്ലൻഡിൽ ഓഷ്യൻ ടെർമിനലിൽ വിശ്രമിക്കുവാണ്. ഞങ്ങൾ അവിടെ ചെന്നിട്ടാണ് ടിക്കറ്റ് എടുത്തത്. ഇവിടുത്തെ ഹെൽത്ത് കെയർ സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ പോലീസ് ആംഡ് ഫോഴ്സസിൽ വർക്ക് ചെയ്യുന്നവർക്കും ഒരു ചെറിയ ഡിസ്കൗണ്ട് അവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമ്മുടെ വാലിഡ് ID പ്രൂഫ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിലൊരു 8 പൗണ്ട്സിൻ്റെ വ്യത്യാസം ഉണ്ടാവും. അല്ലെങ്കിൽ അഡൾട്ട് ഫീസ് എന്ന് പറയുന്നത് 17 പൗണ്ട്സ് ആണ്. പക്ഷെ അത് റിയലി വർത്ത് ആണ് കേട്ടോ. അത് മുടക്കിയാലും നല്ലൊരു 2 അവർ നമുക്കത് ഈ റോയൽ യാട്ട് ചുറ്റി നടന്ന് കാണാനായിട്ടുള്ള സംഗതികൾ ഉണ്ട്. ആദ്യമേ തന്നെ കപ്പലിൽ കയറുമ്പോൾ നമ്മൾ കാണുന്ന 2 സൈഡിലായിട്ട് ഈ കപ്പൽ വിസിറ്റ് ചെയ്ത റോയൽറ്റീസിൻ്റെയും വേൾഡ് ലീഡേഴ്സിൻ്റെയൊക്കെ ഫോട്ടോ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. രാജകുടുംബാംഗങ്ങൾ വേനലവധി ചെലവഴിച്ചിരുന്ന ഒരു കപ്പലാണിത്. അതുകൊണ്ട് വേണമെങ്കിൽ ഇതിനെ ഫ്ലോട്ടിംഗ് പാലസ് എന്നും ഈ കപ്പലിനെ നമുക്ക് വിളിക്കാം. 5 ഡെക്കുണ്ട് ഇതിന്. പിന്നെ ഇതൊരു സെൽഫ് ഗൈഡഡ് ടൂറാണ്. ഫ്രീ ഓഡിയോ ഗൈഡ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു 30 ഭാഷകളിൽ നമുക്കതിൽ കേൾക്കാൻ പറ്റും. ഇപ്പോൾ മൊബൈലിൽ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ ഒരു ടെലഫോണിക് ഹാൻഡ്സെറ്റ് പോലത്തെ ഇത് അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ ഡിസ്പോസിബിൾ ഹെഡ്സെറ്റും നമുക്ക് അവിടെ നിന്ന് തരും. ഇതെല്ലാം നന്നായിട്ട് സാനിറ്റൈസ് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് ഉപയോഗിക്കാം. അഞ്ച് ഡെക്കുകളായിട്ടാണ് ഇതിൽ ഉള്ളത്. അപ്പം നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് ഇതിൽ കാണുന്നത് നമ്മുടെ ക്യാപ്റ്റൻ്റെ റൂമാണ്. അവിടെ അവർ ഉപയോഗിക്കുന്ന മെഷീനറീസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവരുടെ ഡെസ്കിൽ എന്തൊക്കെ അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളുണ്ട് എന്നുള്ളതൊക്കെ അതിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തന്നിരിക്കുന്ന ഹാൻഡ്സെറ്റ് ഉപയോഗിച്ചിട്ട് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അതിൻ്റെ ആ സ്റ്റേഷൻ നമ്പർ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അതിൽ പ്ലേ ചെയ്യുവാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിവരണങ്ങളും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഓറിയൻറ്റേഷൻ നമുക്ക് കിട്ടും അതിനെക്കുറിച്ച്. ടോപ്പ് ഡെക്കിൽ നിന്നുള്ള വ്യൂ അത് അപാരം തന്നെയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല വിൻഡി ആയിരുന്നു. കുറച്ച് ക്ലൗഡി ആയിട്ടുള്ള കാലാവസ്ഥയാണ്. പല കാലഘട്ടങ്ങളിലായിട്ട് ഈ കപ്പലിൽ സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഓരോ ക്യാപ്റ്റൻസിൻ്റെ പിക്ചേഴ്സ് അവിടെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് ഇതിൻ്റെ അകത്തുള്ള മുറികളും ബാക്കി സൗകര്യങ്ങളും തന്നെ നമുക്ക് കാണാം.
റോയൽ ഫാമിലി മെമ്പേഴ്സ് ഉപയോഗിച്ചിരുന്ന മുറികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എലിസബത്ത് രാജ്ഞിയും ചാൾസ് രാജകുമാരനൊക്കെ ഉപയോഗിച്ചിട്ടുള്ള റൂമുകളാണ് ഈ കാണുന്നത്. ഡൈനിങ് ഏരിയ കഴിഞ്ഞു വരുന്ന ഭാഗത്ത് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റും കട്ട്ലറീസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ ചെല്ലുന്നത് ഒരു റോയൽ ഡൈനിങ് ഹാളിലോട്ടാണ്. ഇതൊരു ഹ്യൂജ് ഡൈനിങ് ഹാളാണ്. ഇവിടെയാണ് നമ്മുടെ റോയൽ ഫാമിലി മെമ്പേഴ്സൊക്കെ ഡിന്നറൊക്കെ കഴിക്കുന്നത്. ഇതിന് രണ്ട് സൈഡിലായിട്ടും ചെറിയ ചെറിയ പണ്ടത്തെ കാലത്തേക്കുള്ള വെപ്പൺസ് ഒക്കെ അവർ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ റോയൽ ഫാമിലി മെമ്പേഴ്സിന് കിട്ടിയിട്ടുള്ള ചില ഗിഫ്റ്റുകളും ഒക്കെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു ഭാഗത്തായിട്ട് വേറൊരു വലിയൊരു ലോഞ്ചും അവർ നമുക്ക് കാണാൻ പറ്റും.
കടന്നു പോകുമ്പോഴാണ് ഈ കപ്പലിലെ ക്രൂ ഒക്കെ താമസിക്കുന്ന സ്ഥലം, അതിൻ്റെ ഡെക്കും അവരുടെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഈ കബേർഡ്സ് ഒക്കെ അവർ കാണിച്ചിട്ടുണ്ട്. ഇവിടെ വീണ്ടും വേറൊരു ലോഞ്ചും പിന്നെ ഒരു ബാറൊക്കെ ഉണ്ട്. കപ്പലിനകത്തെ ഹോസ്പിറ്റൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് ഇത്. കപ്പലിലെ ക്രൂവിനോ അല്ലെങ്കിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും അസുഖം വരികയാണെങ്കിൽ അതിനുള്ള എക്സാമിനേഷൻ ഹോളും അതുപോലെ തന്നെ ഒരു ചെറിയൊരു ഹോസ്പിറ്റൽ ബെഡും അതിനോടനുബന്ധിച്ച സൗകര്യങ്ങളൊക്കെ അവരിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെല്ലുന്നത് ക്രൂവിൻ്റെ ലോണ്ടറി സെഷനിലോട്ടാണ്. അത് നമുക്കൊന്ന് ഓടിച്ചു കാണാം. ഈ കപ്പലിൽ നിന്ന് ഷോറിലോട്ട് പോകാനായിട്ട് അവർ ഉപയോഗിച്ചിരുന്ന ഒരു ബോട്ടും അവിടെ ഇതിനകത്ത് ഡിസ്പ്ലേയിലുണ്ട്. കാണുന്നതാണ് കപ്പലിൻ്റെ എൻജിൻ റൂം. അതിലെ ഡിഫറെൻറ്റ് മെഷീനറീസും ഇതുകളൊക്കെ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. റോയൽ ഫാമിലിക്കായിട്ട് നിർമ്മിച്ച ആദ്യത്തെ ലാൻഡ് റോവറും നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. കപ്പൽ ചെന്നടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ലാൻഡിൽ ഉപയോഗിക്കാനായിട്ട് അവർ ഈ ലാൻഡ് റോവർ ഉപയോഗിച്ചിരുന്നു. ഇനി അതിൻ്റെയും അപ്പർ ഡെക്കിലാണ് നമ്മുടെ റോയൽ ഡെക്ക് ടീ റൂം ഉള്ളത്. ഒരു സീ വ്യൂ റെസ്റ്റോറൻ്റ് ആണെന്ന് തന്നെ പറയാം. സന്ദർശകരുടെ നമ്പർ അനുസരിച്ച് നമുക്ക് അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി സൂപ്പും ഹോം മെയ്ഡ് കേക്ക്സ്, സ്നാക്സ്, സാൻഡ്വിച്ചസ് വിത്ത് സ്പെഷ്യാലിറ്റി ടീസ് ഒക്കെ നമുക്ക് അവിടെ നിന്ന് കഴിക്കാവുന്നതാണ്. പിന്നെ ടൂർ എൻഡ് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ
പാസ് ചെയ്യുന്നത് റോയൽ ബ്രിട്ടാനിയയുടെ കളക്ഷൻസ് ഉള്ള കുറേ എന്താ പറയുക സോവനിയേഴ്സ് ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് ഷോപ്പിൽ കൂടെയാണ്. അപ്പോൾ അതിലൂടെ നമുക്ക് എന്തെങ്കിലും സോവനിയേഴ്സ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം. ഒത്തിരി സാധനങ്ങൾ കാണാനുള്ള ഒരു ഇതുണ്ട്. ചെറിയ മിനിയേച്ചർ ബ്രിട്ടാനിയയുടെ ചെറിയ മിനിയേച്ചർ രൂപങ്ങളും അതുപോലെ തന്നെ ഈ ഫ്രിഡ്ജ് മാഗ്നറ്റ്സും ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ അതിൻ്റേതായ സോവനിയേഴ്സൊക്കെ നമുക്ക് അതിനകത്തുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പ്ലീസ് വാച്ച്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നല്ല സമയം നേരുന്നു. താങ്ക് യു ഫോർ വാച്ചിങ്.